ಇದಕ್ಕೋಸ್ಕರ ಮೊಹಿಯುದ್ದೀನ್ ಜುಮಾ ಮಸ್ಜಿದಿನ ಅಧ್ಯಕ್ಷರಾದಂಥ ಜನಾಬ್ ಮುಸ್ತಫಾ ಅಬ್ದುಲ್ಲಾ ಅವರನ್ನು ಅಧ್ಯಕ್ಷ ಪ್ರಭಾಷಣಕ್ಕಾಗಿ ಪ್ರೀತಿಪೂರ್ವಕ ಆಹ್ವಾನಿಸ್ತಾ ಇದ್ದೆ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತುಹು. ಬಿಸ್ಮಿಲ್ಲಾಹ್ ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹ್ ವಸ್ಸಲಾತು ವಸ್ಸಲಾಮು ಅಲಾ ರಸೂಲಿಲ್ಲಾಹ್ വഅലാ ആലിഹി അൽ ഫായിസീന ബിരില്ലല്ലാഹ്. മൊഹീദ്ദീൻ ജുമാ മസ്ജിദ് മേലങ്കടി ഉള്ളാല, അതുപോലെ നുസ്രത്തുൽ ഇസ്ലാം അസോസിയേഷൻ ಇದರ ಒಟ್ಟಿಗೆ ಆಶ್ರಯത്തിൽ ನಡೆದುಕೊಂಡು ಬಂದದಾಯ ರಾತೀಬ್ ಕಾರ್ಯಕ್ರಮത്തെ 94ാമത്തെ വർഷത്തെ 11ാമത്തെ നാളെത്തിക്കറ് ഇതിൻ്റെ ലാസ്റ്റ് നാളെത്തിക്കറ് ഇതിൻ്റെ സമാരോപ കഴിഞ്ഞ പിന്നെ റാത്തീബ് ಕಾರ್ಯಕ್ರಮ നിങ്ങൾക്ക് എല്ലാവർക്കും പിടിയുന്നത് പോലെ ഞങ്ങളെ പുതിയ റാത്തീബ് കുട്ടിങ്ങ ചെന്ന ഒരു പണ്ടിന്ന ഒരു ಬಿಲ್ಡಿಂಗ್ ಪುನರ್ ಕಟ್ಟಡ ಚೊಂದು ಒಂದು ಆ ಕಟ್ಟಡ ಹಾಕಿದ್ದು ಮಾಷಾ ಅಲ್ಲಾಹ್ വഞ്ഞാണ്ട് വെള്ളിയാഴ്ച ജാവു 17 താരീഖ് 2 ഇത് ഉദ്ഘാടനം ആയിട്ട് ಕಾರ್ಯಕ್ರಮ ಎಂದು ಹಾಕಿಲ್ಲ. ಇಂದ ಅവിടുത്തെ ഈ റാത്തീബ് ಕಾರ್ಯಕ್ರಮ ഞങ്ങളെ പുതിയ കಟ್ಟಡത്തിൽ നടന്നുകൊണ്ട് പോട്ടെ. ചമ്മ വർഷത്തിലെ പുതിയ പള്ളിയിലെ എല്ലാവരും അറിഞ്ഞ പോലെ ഈ മൊഹീദ്ദീൻ റാത്തീബ് ഒരു മഹത്വ ಬೇರೆമുണ്ട്. മൊഹീദ്ദീൻ റാത്തീബ് വർഷത്തിൽ സാധാരണ ആൾക്കാർക്ക് ഇറങ്ങുന്നുണ്ട്. ആ മൊഹീദ്ദീൻ തിങ്ങലിലെ റാത്തീബ് ಕಾರ್ಯಕ್ರಮ അവരെ കാണുന്നുണ്ട്. ഞങ്ങളുടെ ഇവിടെ സാധാരണ പതിവ് അങ്ങനല്ല. നിങ്ങൾ സാധാരണ ഈ മക്കളെ രജ കിട്ടിയത് പിന്നെ എത്തിക്കറ് സാധാരണ ഈ 10 നാളത്തെ വാലും ഒരു നാളത്തെ റാത്തീബ് ಕಾರ್ಯಕ್ರಮ എപ്പോൾ ഞങ്ങൾ ഇവിടെ ആക്കറും. അപ്പോൾ ഞങ്ങളുടെ സ്പെഷ്യൽ എന്തിനാ ചെന്നിട്ടുണ്ടെങ്കിൽ ഉള്ളാളത്തിൽ വെച്ചിട്ട് 5 കറിയ ചെന്നത് 4 ജമാഅത്ത് കൊണ്ട് ദർഗത്തിൽ 5 കറിയത്തിൽ ഒരു കറിയ ഞങ്ങളെ മേലങ്കടി മൊഹീദ്ദീൻ ജുമാ മസ്ജിദ് പള്ളി എത്തിക്കറ്. ഈ ഒരു കറിയത്തെ മൈൻ പള്ളി ഇതെത്തിക്കറ്. ഞങ്ങളെ അണ്ടറിൽ 6 ಮೊಹಲ್ಲ ഉണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിൽ 6 ಮೊಹಲ್ಲ ഉണ്ട്. അതിൽ ഒന്ന് മില്ലത്ത് നഗര, ഒന്ന് അക്കരക്കര, ഒന്ന് പേണ്ടപ്പള്ളി, ഒന്ന് കടുപ്പറ, ഒന്ന് ആസാദ് നഗര. ഇതിരെ അണ്ടറിലെത്തിക്കറ് ഈ 5 പള്ളി എത്തിക്കറ്. ഇതിരെ ഞങ്ങളെ മൈന് ഞങ്ങൾ ഇന്ത്യൻ ദർഗത്തിക്ക് നല്ല ഡയറക്റ്റ് സയ്യദ് മദനി തങ്ങളെ ഹൽറത്തിലെ ഇതിൽ അവിടുത്തെ മാനേജ്മെൻറ്റിക്ക് ഇവിടുത്തെ കണക്ഷനിലെത്തിക്കറ്. ഇവിടെ സാധാരണ 550-600 വരെ മക്ക 4 മദ്രസത്തിൽ പഠിക്കറ്. അതുപോലെ ഞങ്ങളെ സരിയത്ത് കോളേജിൽ 35 പിടിച്ച് 45 27 മക്ക കുറഞ്ഞര്. കഴിഞ്ഞ വർഷത്തിൽ ഉസ്താദ്മാരെല്ലാം കുറഞ്ഞിട്ടുണ്ട്. 40-45 തോൽ മക്ക 4 സരിയത്തിൽ പെൺമക്ക ബാലകാർത്തി പെൺമക്ക എവിടുത്തെ ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണ 7ാം ക്ലാസ്സിൽ പിന്നെ അഥവാ 8ാം ക്ലാസ്സിൽ പഠിച്ചത് സ്കൂൾ പഠിച്ചത് ഔത്തി തെച്ച് പെൺമക്കൾക്ക് ഞങ്ങൾ സാധാരണ അവിടെ താലീം കൊടുക്കുക. 3 വർഷത്തെ കോഴ്സ് ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ ഒരു 2 വർഷം അത് 2 പട്ട് അതിലെ ബിരുദം എടുത്ത് പോയ പെൺമക്കുണ്ട്. ഇപ്പത്തെല്ലാം അവിടെ കുറഞ്ഞിരാറ്. അപ്പം ഞാൻ ഇന്ത്യ KBC എടുക്കേ ചെന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ബാലകാർത്തി പെൺമക്ക SLC കഴിഞ്ഞതായി പിന്നെ അഥവാ PU കഴിഞ്ഞതായി പിന്നെ 6,000 നിങ്ങൾ ഞങ്ങളെ മക്കളെ ഔത്ത് തെപ്പാട്ടാണ്ടി നല്ല ഏറ്റവും ഹൈറ് ചെന്നിട്ട് സരിയത്ത് കോളേജിൽ കടത്തും. എല്ലാവരുടെ റിക്വസ്റ്റ് കോളേജിൽ പോകണങ്ങളെ പ്രശ്നം എന്നാ ചൊല്ലില്ല. കോളേജിൽ പോകാമാർ ഔത്ത് തെച്ച പെൺമക്കളെ നിങ്ങൾ വെറുതേക്ക് വേസ്റ്റാക്കാമാർ ഒരു 3 വർഷത്തെ ഒരു പഠിപ്പ് കോഴ്സു മാഷാ അല്ലാ. ഈ കുത്ത് ഞങ്ങളെ ഉസ്താദ് കൂടെ ಅದಕ್ಕೆ നല്ല ഖത്തീബ് ഉസ്താദ് കൂടെ ഭാരി പ്രയത്നം ആക്കിക്കൊണ്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ റിക്വസ്റ്റ് എന്തിനാ ചെന്നിട്ട് നിങ്ങൾ 6 പെൺമക്കിന് എന്തെക്കൊണ്ടുണ്ടാ ഇതിലൊരു വലിയൊരു ലാഭം എന്തിനാ ചെന്നിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തത് ഞങ്ങളെ ഈ ഒരു 7-8ാമത്തെ വർഷം ഞങ്ങളുടെ സരിയത്ത് കോളേജ് പഠിപ്പായിട്ടുള്ള മാഷാ അല്ലാ പ്രതി ഒരു മക്കും പഠിച്ചു പോയ മക്ക അങ്ങോട്ട് അതബലൈത്ത് അതേ വ്യാനമായ നല്ലൊരു മേഹനത്ത് വന്ന് പഠിച്ചതങ്ങ ആ വ്യവസ്ഥയിൽ ഒരു കംപ്ലൈൻറ്റ് വരെ ഈ നിമിഷത്തോളം ഞങ്ങൾക്ക് വന്നിട്ടില്ല. അവിടേക്ക് അത്ര ഒരു നല്ലൊരു റെസ്പെക്റ്റിൽ പഠിച്ച മക്ക എത്തിക്കറ്. അപ്പോൾ ഞാൻ ചൊല്ലേ ഞങ്ങൾ എല്ലാ പേരൻസ് അങ്ങോട്ട് ഉമ്മമാരോട്ട് ചൊല്ലേ നിങ്ങളെ ബാലകാർത്തി പെൺമക്ക മങ്ങിലാവൊരു പെൺമങ്ങി പിന്നെ ಇನ್ನೊരു വലിയൊരു ഡിമാൻഡ് എന്തിനു ചെന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം എങ്ങനത്തെ ഒരുത്ത പൊതു കേക്കൊക്കെ പറഞ്ഞു. ഇപ്പം മാത്രം പൊതു കേക്ക് ആൺമക്കല്ല പെണ്ണും കേക്കറ്. അത് കേട്ട് അതൊരു സൈഡിൽ ഇപ്പം പെൺമക്കൾക്ക് മാത്രം പൊതു കേക്ക് ആൺമക്ക പൊതു കേക്കരുത് ಕಾಲೆಲ್ಲ ಪೊಯ್ತಿಪ್ಪ ಏನಿ ಆಣ್ಮಕ್ಕ ಕೇಕ್ರೆಂಡೇಂ ಕೂಡ ಇಪ್ಪ ಮೈನ್ ಕೇಕ್ರ ಆಣ್ಮಕ್ಕ ಸರಿಯದು പഠിച്ചിരാ ചൊന്തുണ്ടു. അത് ജണ്ട് ഗിഫ്റ്റ് ആയിത്തിക്കറ്. ഒന്നാമത്തെ ഞങ്ങൾ പഠിച്ചതിൽ 3 വർഷം ഞങ്ങൾക്ക് കിട്ടരുത്. രണ്ടാമത്തേത് ഈ ഞങ്ങൾക്ക് പൊതു കേൾക്കുമ്പോൾ ആൾമാർ ഇന്തും വേണ്ട ഞങ്ങൾക്ക് ഒരു സരിയത്ത് പഠിച്ച പെണ്ണ് മെയ്യാ ഉണ്ടു. അപ്പം അത്ര മഹത്വമുണ്ട്. വെറുതെ കല്ലാതെ സരിയത്ത്. ഞാനിപ്പോൾ ഞങ്ങളെ മക്കളോട്ട് സ്റ്റുഡൻറ്മാരുടെ ഒരു പൽക്ക ചൊല്ലുണ്ട് നിങ്ങൾ പഠിച്ചെങ്കിൽ മെയ്യാവില്ല നിങ്ങൾ ബണ്ട വർഷം മതി നിങ്ങൾ രണ്ട് മക്കളെ കൂട്ടിയം പറഞ്ഞുണ്ട്. കാരണം ഒരു കിടാവ് ಬಂತು
ഒരു സ്റ്റുഡൻറ്റ് വന്നിട്ട് ഒരു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചെന്ന് ഒരു വാക്യം ചൊന്നിട്ടെങ്കിൽ അതിലെ കൂലി ആ എത്ര നാളാ പെണ്ണ് എടുക്കരുത് അതെല്ലാം കൂലി ആ കൂട്ടിയം വന്നെങ്കിൽ. അപ്പം അതുപോലെ സാധാരണ ഉറമ്മര് രണ്ട് മക്കമേ പഠിച്ച റെക്കോർഡെല്ലാം ഞങ്ങളോടുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു നീയത്ത് ഞങ്ങൾ ഉമ്മമാരാക്കണം. മക്കളെ തെപ്പാട്ടണ്ട. ഈ മക്ക പഠിച്ചതിൽ പിന്നൊരു ലാഭം ചെന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഔത്തിലുള്ള ചെറിയ ചെറിയ മക്കൾക്ക് ദർസിൽ പോയിട്ട് ഒരു ഗണ്ട പഠിച്ചത് എന്തും ആവുക്കില്ല. അങ്ങൊരു ട്യൂഷൻ പോലെ ആക്കിയിട്ട് കൊടുക്കും ഞങ്ങൾക്ക് അതാവും. അപ്പം അതുകൊണ്ട് ഇൻഷാ അല്ലാ നിങ്ങളൊട്ട കേക്കില്ലേ വാക്ഷൻ ഉണ്ട് പല വാക്ഷനിಗೆ എല്ലാവരും പോയി തൊടുത്തോറും ഞങ്ങളെ രാത്രി കൊട്ടിങ്ങനെ പറത്ത് വാക്ഷൻ ഉണ്ട്. വാക്ഷൻക്ക് ആറ് ആവശ്യകത ഇല്ലെങ്കിൽ അവിടെ പോയി തെത്തോറും. അപ്പൊ ഈ സരിയത്ത് പഠിച്ചാൽ മക്കളെ ട്യൂഷൻ എടുക്കുക തന്നെ മദ്രസത്തിൽ വന്ന് മക്ക പഠിച്ച സാധക്ക് ഒരു ഗಂಟೆൽ പഠിപ്പ് എത്ര കിട്ടും എന്നിട്ട് ഞങ്ങൾ എല്ലാ തന്നെ ആരും ഇമ്പോർട്ടൻസ് കൊടുക്കണമേ സ്കൂൾക്കു മദ്രസത്തിക്ക് ഞങ്ങൾ മക്കൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. ನಾನು നിങ്ങൾ എല്ലാവരും പാലിച്ചനാക്കി നോക്കി ഇന്ദ്ര കൊന്നുണ്ട ഇപ്പ പ്രസന്റ് ഇപ്പ എന്നെ കൊന്നുണ്ട ഞങ്ങൾ മുഞ്ഞാണ്ട് ഒരു നാളെ പേരൻസ് ഗ്രൂപ്പ് ഉണ്ട് ദർസില്. അതിൽ ഞങ്ങൾ ഇങ്ങനെ ദർശി സ്റ്റാർട്ടാക്കാൻ ഞങ്ങൾക്ക് ചെന്ന് ഉറൂസിറപ്പല്ല ദർശാക്കാവില്ല ഭാരി കഷ്ട ಅವರು ഞങ്ങൾ ദർശി സ്റ്റാർട്ടാക്കുമ്പോൾ കൊറേ ಎಲ್ಲ ಅಭಿಪ್ರಾಯ ಎಲ್ಲ നല്ല അഭിപ്രായമുണ്ട്. കൊറിയങ്ങൾ അഭിപ്രായം കൊന്നുണ്ടാ ഇപ്പ ആവശ്യമുണ്ടാ സ്കൂൾ സ്റ്റാർട്ട് ആകുമ്പോഴത്തേക്ക് ദർശി സ്റ്റാർട്ട് ആക്കി മെയ്യാവൂലെ ചുമത്തുണ്ട്. ഞങ്ങൾ എത്ര ബെല്ല് ഒരു നഷ്ടത്തിലാവുന്നുണ്ട്. ഇങ്ങനത്തെ തിങ്ക് ഞങ്ങളെ മൈൻഡിൽ ഇന്നിട്ടെങ്കിൽ ഞങ്ങൾ ചെന്നിട്ടില്ല ഈ സ്കൂൾ പഠിച്ചിട്ടാ കോളേജ് പഠിച്ചിട്ടാ ഡോക്ടർ ആയിത്താ എന്ത് എഞ്ചിനീയർ ആയിത്താ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഒരു ജാഗ പോയിട്ട് കിടക്കുന്ന ജാഗ ഉണ്ട് എത്രമാ 1000 വർഷത്തിൽ ഞങ്ങൾ മദ്രസത്തിൽ പിടിച്ച അത്ര കെയർലെസ് എന്നാൽ അപ്പുമ്മമാർക്ക് ജണ്ടാളുണ്ടെന്ന് ചൊല്ലിട്ട് കെയർലെസ് ആക്കണ്ട. നിങ്ങൾ സ്കൂൾക്ക് എത്ര മഹത്വം കൊടുക്കാറ് മക്കളെ കടത്തോകൂ അതിൽ കേവല നിങ്ങൾ കൊടുക്കുന്ന 100% കേവല 10% നിങ്ങൾ മദ്രസത്തിൽ കൊടുക്കരുത്. നിങ്ങൾ രണ്ട് അഭിപ്രായത്തിൽ ഞങ്ങളെ ഉമ്മ അബ്ബമാർ 10% കൂടെ മദ്രസത്തിൽ ഞങ്ങൾക്ക് കൊടുക്കില്ല. എന്താ ചെന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ പേരൻസ് ഞങ്ങളെ ബണ്ടെപ്പ ചെന്നിട്ടുണ്ടെങ്കിൽ പേരൻസ് മീറ്റിംഗ് വിളിക്കണം അഥവാ മിലാദ് നബിയുടെ മക്കളെ പാട്ട് കൊടുക്കണം. നന്റെ മോള് എന്തിനെ പഠിച്ചാല് ഖുർആൻ സ്റ്റഡി ഉള്ളാല തജ്വീദ് സ്റ്റഡി ഉള്ളാല ദീനിയാത്ത് സ്റ്റഡി ഉള്ളാല അമലിയാത്ത് സ്റ്റഡി ഉള്ളാല അഖ്ലാഖ് സ്റ്റഡി ഉള്ളാല ചെന്ന് ഒരു ഉമ്മ ഒരു അബ്ബ 4 വരെ ಸೇರಿದಾಲೆ ഉസ്താദ്മാരുടെ ಬಂದು കേക്കില്ല. പിന്നെ കേക്കരപ്പ കൊന്നുണ്ട നന്റെ മക്കളെ എന്തൊക്കെ ഫെയിലാക്കാറ് നിങ്ങൾ നന്റെ മോൾ അതിൽ ഉഷാറ് ഇതിൽ ഉഷാറ് ഓനെയാണ് ഉഷാറ് ചൊല്ലേ ഒന്നും പിടില്ല ಬಂದು ಕೇಕ್ರ ಮಾತ್ರ രണ്ട് മക്കൾ ഉഷാറുള്ളാറ് എങ്ങനെ നിങ്ങൾ ഫെയിലാക്കാറുണ്ട്. പിന്നെ ഞങ്ങളുണ്ടാകില്ല അങ്ക് മനസ്സിക്ക് സമാധാനമാക്കിയത് ആ മക്കൾ എഴുതിയ ക്വസ്റ്റ്യൻ പേപ്പർ അങ്കെ കൊടുക്കറേ ഇതാ നിങ്ങളെ മോൾ എഴുതിയ പേപ്പർ നാളോട്ടുണ്ട് നിങ്ങൾ നോക്കോറ് ചെലുത്തുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ചൊല്ലേ ഞങ്ങൾ മദ്രസത്തിൽ വിഷയത്തിൽ ആറും ഞങ്ങളെ മക്കൾ ഇണ്ട് നോക്കറു ഇണ്ട് ഭയങ്കര കണ്ടാപെട്ട ഞങ്ങളെ പരിസ്ഥിതി എവിടേക്കെല്ലാം എത്തിരിച്ചെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ ഞങ്ങളെ ദേശത്തിൽ ഒരു പക്ഷ ബന്ത് ഒരു RSS സംഘ ബന്ത് ഇടീ സമുദായത്തെ മുസ്ലിം സമുദായത്തെ ഇന്ദ്രമ ആക്കുക നോക്കിയിട്ടുണ്ട്. ഇതെല്ലാം ആക്കുക പ്രയത്നാക്കിയിട്ടുള്ളാറ് എവിടുത്തോൽ ചെന്നുണ്ടെങ്കിൽ അങ്ങ് മുസ്ലിമിനെ ഊർത്ത പൈതി എവിടേക്ക് പാകിസ്ഥാൻ പോകുന്നുണ്ട് ചൊല്ലറല്ല അങ്ങ് ഇന്നലെ അങ്ങനെ കണ്ണിടത്തിൽ ഞങ്ങൾ ഹലാക്കായിട്ട് പോകുന്നു ചെന്ന ഒരു ഉദ്ദേശത്തിൽ ഇന്ദ്ര ಪ್ರತಿ ಒಂದು ಸಬ್ಜೆಕ್ಟ್ ಕಾಟಿಡುಳ್ಳಾರು. ಜಂಡಾಮತ ಪಾಯಿಂಟ್ ನೋಕೋರು ಇದರ ಅನುಸರಿಸಿ ಏನಿ ഞങ്ങളെ ಬಾಲಕಾರ ಮಕ್ಕ ಇಂಡೆ ಬಾಲಕಾರ ಮಕ್ಕ ಪ್ರತಿ ಒಂದು ಔತ್ರ ಬಾಲಕಾರ ಮಕ್ಕಳು ಇಲ್ಲವೆಂದ್ರೆ MDMA ಬಲ ಫಾರೂಕ್ ಜನ ಕರೆಕ್ಟ್ ಇದ್ರೆ ಟ್ಯಾಬ್ಲೆಟ್ಸ್ ಐತಿಕ್ಕಿರೋದು. പിന്നെ ಬೇರೆ ನೆಸ್ಟೆಲ್ಲ ಬೇರೆ ಉಂಡು ಚಲ ಮಕ್ಕಳುಟ ಪಲ್ಕವರಿ ಗೊಗರ್ಕಿರಿ ನೀನಾರುಂಟು ಆ ಬೆಲ್ಲ ಇಲ್ಲ ಚೆರಿಯೋ ಇಲ್ಲ ಅದು ಇಲ್ಲ ಇದು ಇಲ್ಲ. ನಾನು ಸಭೆಗೆ ഒരു ഹോട്ടൽ പോയി തിന്ന് ഇന്നലെ പോകുമ്പത്തേക്ക് ഒരു ചെറിയ പാലക്കാർ അവನು ഹോട്ടലിൽ തെച്ചത് ഒരു ഇന്ദ്രമാ തിന്നരവನು എങ്ങനെ തിന്ന കൊന്നുണ്ട ഒരു കുർസിൽ തെച്ചവನು രണ്ട് കുർസിൽ ಇನ್ನೊരു രണ്ട് കുർസി വെച്ച് ഇതൊരു കാലിങ്ങനെ കുത്ത വെച്ചിട്ട് ഒരു കയ്യിൽ സിഗരറ്റ് ഒരു സൈഡിൽ ചായ സാറിൽ അത് ഒരു ആക്ട് അങ്ങനെ ഇക്കറി ചൊല്ലാതെ നമുക്ക് ബേജാറില്ല. ആ ഒരു ഹിരിയങ്ങൾ അവിടെ ബണ്ടാറ് ചെന്ന് ഒരു ചെറിയ കാൽ കൂടെ പന്തില്ല ഉണ്ട്. ഇത് ഞാൻ എൻ്റെ കണ്ണാരെ കണ്ടത് ഇന്നലെ. അപ്പോൾ ഞാൻ ചൊല്ലുന്നതിന് കൊന്നുണ്ട് ഇതൊക്കെല്ലാം കാരണം എന്ത് ചെയ്യുന്നുണ്ട് ഞങ്ങൾ ഇൽമ പഠിക്കാണ്ടായത് കൊണ്ടെത്തിക്കും. അപ്പോൾ ഞങ്ങളുടെ ഇൽമരെ വിഷയത്തിൽ ദീനിയായ വിഷയത്തിൽ കൊറിയായെങ്കിൽ ഉണ്ടുണ്ടായെങ്കിൽ ഞങ്ങൾ 100% ആ പരിസ്ഥിതിക്ക് ഞങ്ങൾ ബന്ധിത്തൊക്കെ സാധ്യമില്ല. എൻ്റെ അബ്ബരെ മക്കൾക്ക് ഗുർത്തില്ല, മക്കൾക്ക് ഇലമൂത്തര ഗുർത്തില്ല, ഉമ്മക്ക് മോല ഗുർത്തില്ല, ഉമ്മ മോളും കലാട്ട അബ്ബ മോനും കലാട്ട ഇണ്ടെല്ല പരിസ്ഥിതി ആയിട്ടുള്ളത് ഞങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ള. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ചൊല്ലുന്നത് മദ്രസക്ക് ഞങ്ങൾ മഹത്വം കൊടുക്കണ്ടേ. മക്കൾക്ക് ഈ വർഷം 10ാം ക്ലാസ് ആയ ഏതൊരു വിഷയത്തിൽ കൊന്നില്ല
10ാം ക്ലാസ് ആയ സമയത്ത് മക്കളെ സബ്ജക്ട് ക്ലോസ്. ഈ സ്കൂൾ അവർക്ക് ഫസ്റ്റ് PU സെക്കൻഡ് PU ഡിഗ്രി എല്ലാം ഉണ്ട്. മദ്രസ 10ാം ക്ലാസ് ആയി തിന്നത് 6 ചൊന്നിരണ്ട് തങ്ക് വിടില്ല. മദ്രസ ഉണ്ടാ എന്ന് ഞങ്ങളെ മക്കളെ പഠിപ്പാട്ടാറാ എന്തായാലും പഠിപ്പ് കിട്ടുക ചെന്തു നാനും ಸೇರಿ 6 ಹಿಂಡತೋಲ್ ವಸ್ತಾದುಟ ಬಂದು ಕೇಟ್ರಾರ ನಂಡಂ ಕೂಡಿತ್ತು 6 ಕೇಟ್ರಾರ ನಂಗೆ. ಅಪ್ಪ ನಾ ಚೊಲ್ರೆ ಇಂಡು ನಾಗಲ ನೋಕೋರು ಕಲ್ನ ವರ್ಷ ನಾಗಲ 10 12 13 ಮಕ್ಕಳು ನಿಂತ್ಕೊಂಡು 10 13 ಅಲ್ಲ 13 ಮಕ್ಕ ಇಂತುಂಟು. ಅಪ್ಪ ನಂಗೆ ಆ ಮಕ್ಕಳೊಟ್ಟು ಎಲ್ಲರೂ ರಿಕ್ವೆಸ್ಟ್ ಹಾಕಿರ್ಚಂದ್ರೆ ನಂಗೆ +1 +2 ಚೊಂತು ಮದ್ರಸದಲ್ಲಿ ಕೂಡ പഠിപ്പാട്ട നോക്കോറു ഞങ്ങൾ ഇതിൻ്റെ എല്ലാം പഠിച്ചിര 10ാം ക്ലാസ്സോളം പേര് പഠിച്ചിര. ഞങ്ങളോട്ട് ഫസ്റ്റ് അർത്ഥം കേട്ടിട്ടുണ്ടെങ്കിൽ കുൽ ഹുവല്ലാഹു അഹദ് അർത്ഥം എന്തിനാ കേട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഓർമ്മക്കും ചൊല്ലാൻ സാധ്യമില്ല. കാരണം 10ാം ക്ലാസ്സോളം ഞങ്ങൾക്ക് ആ പഠിപ്പ് കിട്ടില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചെന്നത് ഒരു അർത്ഥമല്ല. ബാക്കി ഖുർആന്റെ ബാക്കി പ്രത്യേക അക്ഷരം പോണുണ്ട്. ഞങ്ങൾ പ്രത്യേക സ്റ്റെപ്പാണ് മുന്നോട്ട് പോണേക്കും. ആ മുന്നോട്ട് പോകണമെങ്കിൽ ഞങ്ങൾ 10ാം ക്ലാസ്സിൽ ബന്ധാക്കറല്ല മക്കളെ കോളേജിൽ പോട്ട് കോളേജിൽ പോയിട്ട് ആരും തടസ്സാക്കില്ല. നിങ്ങളെ മക്കളെ കോളേജ് കടത്തണ്ടു അറിച്ചോളില്ല. നിങ്ങൾ കോളേജിക്ക് പോകേണ്ടെങ്കിൽ നിങ്ങൾ ഈ 10ാം ക്ലാസ്സിലെ മക്കളെ അതേപോലെ നിങ്ങൾ മദ്രസത്തിൽ സുബൈ നിസ്കരിച്ചത് 1 ഗಂಟೆ 1.5 ಗಂಟೆ നാളെ ഉസ്താദ് ഖത്തീബ് റെഡി ഉണ്ട്. നിങ്ങൾ 1.5 ಗಂಟೆ പഠിപ്പാട്ടും 2 ಗಂಟೆ പഠിപ്പാട്ടും നാളെ ഖത്തീബ് റെഡി ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇന്ദിരാക്കുള്ള ചെന്നുണ്ടെങ്കിൽ നിങ്ങളെ മക്കളെ 6 പോട്ട് തെച്ച് എല്ലാ അപ്പനും അമ്മമാരുടെ ചൊല്ലി ഇത്രമേ നിങ്ങളെ മക്ക SLC ഇവിടെ 10ാം ക്ലാസ് മദ്രസ പാസ്സായ മക്കൾക്ക് മദ്രസ ക്ലോസ് ബന്ധിച്ചു നിങ്ങൾ കൊടുക്കണ്ട. മക്കളെ ദീനിയായിരിക്കും ഇനി 1 ಗಂಟೆ 1.5 ಗಂಟೆ പഠിപ്പിക്ക് നിങ്ങൾ അവകാശമാക്കി മക്കൾക്ക് കൊടുക്കറു. മാഷാ അല്ലാ മക്ക ഒരു 4-5 വർഷം പഠിച്ചോണ്ട് വന്നേ മക്ക ആ ദീനിയായത് അനുസരിച്ച് നടക്കുക പഠിക്കാറ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ പേരൻസും എൻ്റെ ജമാഅത്തിലുണ്ട് എല്ലാവരും ഞാൻ ചൊല്ലുന്നത് ഇതേപ്പോ ഞങ്ങളെ മക്കളെ ഒന്നാമത്തേത് ഇപ്പൊ LKG UKG ചൊന്നു ഞങ്ങളെ മദ്രസ ചെറിയതിലുണ്ട് 4 വർഷത്തിൽ ഞങ്ങൾ മക്കളെ എടുക്കുക. അപ്പൊ അതുക്കും മക്കളെ കടത്തറു മക്കളെ ഔത്താറ് ദീപ്പാട്ടുണ്ട് മക്കൾക്ക് അക്ഷര ಗುರ್ತಾವರು ಅಕ್ಷರ ಗುರ್ತಾಯ ನಂಗೆ 1ാം ക്ലാസ് പോകുമ്പോഴത്തേക്കും മക്കൾക്ക് പഠിക്കുക ഈസി ആവും. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാ നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ എന്തിനാക്കുന്നു ചെന്നിട്ടുണ്ടെങ്കിൽ മക്കളെ LKG കടത്തുന്നു 10ാം ക്ലാസ്സിലെ മക്കളെ പിന്നത്തെ മക്കളെ നിങ്ങൾ ഇവിടെ +1 +2 കടത്തോ. നിങ്ങൾ +1 സ്റ്റാർട്ട് ആക്കറേ പിന്നെ അതുപോലെ +2 പോണ്ട്. അതിലെ പിന്നെ ഇതിക്കുന്ന ചെന്ന സരിയത്ത് കോളേജ് നാളെ പെൺമക്ക വുമൻസ് കോളേജ് പെൺമക്കളെ കോളേജ് അത് ആ കോളേജിക്ക് ഞങ്ങളെ പെൺമക്ക 6 സ്കൂൾ പോകാണ്ട് ഔത്തിന്നുണ്ടെങ്കിൽ അതുക്കും കടക്കുന്നു ചെന്നാണ് ರಿಕ್ವೆಸ್ಟ್ ಆಗಿದೆ. ಇನ್ಶಾ ಅಲ್ಲಾ ನೀವೆಲ್ಲ ನನ್ನ ಪಲ್ಕತೆ ಕರೆಕ್ಟ್ ಅರ್ಥ ಆಗಿಕ್ವಾರು ಜಂತು ನಾನು ನನ್ನ ಸ್ವಾಗತ ಭಾಷಣಕ್ಕೆ ಮುನ್ನಲ್ಕೊಂಡು ಅದರೊಟ್ಟಿಗೆ ನಾನು ಇನ್ನು ನಂಗೆ ವೆಯ್ಟ್ ಹಾಕೊಂಡಿಲ್ಲ ನಿಜದಂಡೆಗೆ ನಾಳೆ ಕರ್ನಾಟಕದ ಸಭಾಧ್ಯಕ್ಷರ UT ಖಾದರ್ ಸರ್ ಬಂಡಿ ಚಂದ್ರು 1/2 ಗಂಟೆಲಿ ಎತ್ತರ ചൊന്നു ഇൻഷാ അല്ലാ എത്തു. ഇപ്പം നാളെ അതുപോലെ ഞങ്ങളെ ഫാറൂഖുല്ലാൽ ഉസ്താദെല്ലാം ഇവിടെ പൽക്ക വരിക കൊണ്ടു പൽക്ക വരഞ്ഞേക്ക് വേറെ KS ഉണ്ട് പൽക്ക വരികക്കും അങ്ങനെ ഇൻഷാ അല്ലാ പൽക്ക വരഞ്ഞിട്ട് മേൻസായാലും ബറുവായാലും ಬರಾಂಡಿಕ್ಕೆಲ್ಲ ಬಂಡಿಚಂದ್ರು ನಾಳೆ ರಾತ್ರಿ ಕಾರ್ಯಕ್ರಮ ಸ್ಟಾರ್ಟ್ ಅವರು ಏದಾ ಹಿಂಗೆ ಒಟ್ಟು ಇನ್ಶಾ ಅಲ್ಲಾ ಇಂಡತೆ ಕಾರ್ಯಕ್ರಮದ ದುವಾಜ್ ಅಂತ അതുപോലെ ഉദ്ഘാടനം ആക്കുന്നു നാളെ ഖത്തീബ് ഉസ്താദ് അനസ് അസ്ഗരി അയാൾക്ക് അല്ലാഹു ദീർഘ ആയുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കുക. അയാൾക്ക് നാളെ ജമാഅത്തിലെ പുറവൈത്തറായത്തെ സ്വാഗതാക്കറേ. അതുപോലെ ഞങ്ങളെ ಮಾಜಿ ಅಧ್ಯಕ್ಷರು ದರ್ಗತೆ ಮಾಜಿ ಕಮಿಟಿ ಸಾಯಿ ಸಮಿತಿ ಅಧ್ಯಕ್ಷರ ಮುನ್ಸಿಪಾಲಿಟಿ കുറേ ഉണ്ട്. അബാസിപ്പ കർണാടകത്തെ കോർഡിനേറ്റർ എൻ്റെ ആത്മീയ സുഹൃത്തായ ഫാറൂഖുല്ലാൽ കൂടെ വേദിക്കലുണ്ട്. അയാൾക്ക് നാളെ അയാൾക്ക് അള്ളാഹു ദീർഘ ആയുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ. അയാൾക്ക് ഞങ്ങളെ ജമാഅത്തിലെ പവിത്രായത്ത് സ്വാഗതാക്കറേ. അതുപോലെ ഞങ്ങളെ ഉപാധ്യക്ഷരായ അർദാമ എൻ്റെ ആത്മീയ സുഹൃത്തുള്ള അള്ളാഹു അയാൾക്കും ദീർഘ ആയുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ. അയാൾക്കും ഞങ്ങളെ ജമാഅത്തിലെ പവിത്രായത്ത് സ്വാഗതാക്കറേ. അതുപോലെ ഞങ്ങളെ സംസുലുലമ ചാരിറ്റബിൾ പ്രസിഡന്റായ മുഹമ്മദാജ് UT മുഹമ്മദാജ് അയാൾക്കൂടെ വേദിക്കലുണ്ട്. അയാൾക്കും അള്ളാഹു ദീർഘ ആയുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ. അയാൾക്കും ഞങ്ങൾ ജമാഅത്തിലെ പുറവൈത്തറായത്ത് സ്വാഗതാക്കറേ. അതുപോലെ ഞങ്ങളെ SYS പ്രസിഡന്റായ KS മൊയ്തീൻ കൂടെ വേദിക്കലുണ്ട്. അയാൾക്കും അള്ളാഹു ദീർഘ ആയുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കുക. അയാൾക്കും ഞങ്ങൾ ജമാഅത്തിലെ പുറവൈത്തറായത്ത് സ്വാഗതാക്കറേ. ഇനി ഞങ്ങളെ സത്താർ ഉസ്താദ് അമീൻ ഉസ്താദ് അഷ്റഫ് ഉസ്താദ് പിന്നെ ബെല്ല അഷ്റഫ് ഉസ്താദ് പിന്നെ ഞങ്ങളെ ഹീറോ ജുബിയാക്ക എല്ലാ സ്റ്റേജിലെ ഫേമസ് ആയാൽ ഉസ്മാൻ ഉസ്താദ് എല്ലാവർക്കും അല്ലാഹു ദീർഘ ആയുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ. അയാൾക്കും ഞങ്ങളെ ജമാഅത്തിലെ പുറവൈത്തും റായത്തെ പുറവൈത്തും സ്വാഗതാക്കറേ. അതുപോലെ നാളെ ഈ രാത്രി കാര്യക്രമത്തിക്ക് എത്തിയ എല്ലാ ಹಿರಿಯ ಕಿರಿಯ ಆಲ್ಮಾರು ಮಾಷಾ ಅಲ್ಲಾ 14 ವಾಲ್ലും ചെമ്മ ടൈം രതിച്ചത് നല്ല സമാധാനത്തിൽ കാതു കൊടുത്ത് എല്ലാ ഇതിലും ചെമ്മാൽ ഇതിലുള്ളാറ്. അതുപോലെ പ്രത്യേകമായിട്ട് നാളെ ഉമ്മ പെങ്ങന്മാർ പെണ്ണിങ്ങ മാഷാ അല്ലാ നല്ല പെണ്ണിങ്ങ കൂട്ടിയിട്ട് അറിയിക്കത്തു വാൽ കാത് കൊടുക്കും.
അപ്പോൾ ಅಂಗೆಲ್ಲದರೂ ಇಂಟ್ರೆಸ್ಟ್ ಇನ್ನ ಸಭೆ ಎಲ್ಲರೂ ಬಂದಿರಾರು ಇನ್ಶಾ ಅಲ್ಲಾ. അതേപോലെ ನೂರಾಜೀವರ್ ഞാൻ ഭയങ്കര ആളല്ല എന്തും ഈ ಕಾರ್ಯಕ್ರಮ ಎಲ್ಲ ഇത്ര ബാരി ഒരു ചന്തത്തിന് റായത്തങ്ങ് കൂടുതൽ ചന്ത ആക്കിയതൊക്കെ. അതുപോലെ പ്രത്യേകമായിട്ട് ഞങ്ങളെ കമ്മിറ്റി ഭാരവാഹിമാർക്ക് എല്ലാ പദാധികാരിമാർക്കും കമ്മിറ്റിമാർക്കും അതുപോലെ റായത്തങ്ങൾക്കും ഞങ്ങൾക്ക് ആർക്ക് ഇതെല്ലാം സഹകാരത്തിൽ എല്ലാവർക്കും ഒരേ വാക്യത്തിൽ നന്ദി ചൊന്തു എല്ലാവർക്കും സ്വാഗതം ചൊന്തു എല്ലാവർക്കും അല്ലാഹു ദീർഘ ആയുസ്സും ആഫിയത്തും ആരോഗ്യ തട്ട് ചൊന്തു നാളെ ജമാഅത്ര പർവൈത്ത് റായത്തെ പർവൈത്ത് സ്വാഗതാക്കിയിട്ട് ನನ್ನ ಪಲ್ಕದ ನಿಪಾಟ್ರ ವಾಹ್ರ ದವಾನ್ ಅಲ್ಹಮ್ದುಲಿല്ലാഹಿ റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമുന്നതരായ നേതാക്കൾക്ക് സ്വാഗതമരളിയ മുഹ്യിദ്ദീൻ ജുമാ മസ്ജിദ് നിഷേധ്യനായ അധ്യക്ഷൻ ജനാബ് മുസ്തഫ അബ്ദുള്ളക്കും പരിപാടിയിലേക്ക് സ്വാഗതം.